بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين السلام عليكم ورحمة الله എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചോ? എല്ലാവരും ഉറക്കെ പറ. കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കെ കുടിച്ചോ എന്ന് ഉറക്കെ പറ. ഉസ്താദ് കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഉസ്താദ് ചെറിയ ഒച്ചയിൽ പറയാം, കുടിച്ചോ. നിങ്ങളെല്ലാവരും ഒന്ന് ഒച്ചത്തിൽ പറ, ചായ കുടിച്ച ആളുകൾ കുടിച്ചോ എന്ന് പറ. ആ ആയിക്കോട്ടെ, ചായ കുടിച്ചതും കുടിക്കാത്തതും അല്ല വിഷയം. ഉസ്താദ് വേറൊരു കാര്യം ചോദിക്കാൻ പോവാണ്. ചായ കുടിച്ചപ്പോൾ ബിസ്മി ചൊല്ലി എത്ര ആളുകളുണ്ട്? ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം അല്ലേ. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലണമെന്ന് നമ്മളോട് ഉമ്മയോ ഉപ്പയോ ഉസ്താദുമാരോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ലേ? ആ ചായ കുടിച്ചതിൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലി എത്ര ആളുകളുണ്ട്? കൈവക്ക് ചൊല്ലിയ ആളുകൾ. ഉസ്താദ് ചൊല്ലിയിട്ടുണ്ടേ, ഉസ്താദ് കൈവക്കി. ആ ചൊല്ലിയിട്ടുണ്ടല്ലോ അല്ലേ എല്ലാവരും. ആയിക്കോട്ടെ, ചൊല്ലാത്ത ആളുകളൊക്കെ ഇനി മുതൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചായ കുടിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. എന്താ ചൊല്ലേണ്ടത്? ദാ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുന്ന സമയത്തും നമ്മൾ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങണം. ഭക്ഷണം കഴിക്കുന്നത് നല്ല കാര്യമല്ലേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങണം ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അള്ളാഹുവിനെ പറ്റി പഠിച്ചു അല്ലേ. അള്ളാഹു എന്ന് അള്ളാഹു എന്ന് എഴുതാൻ നമ്മൾ ഇന്നലെ പഠിച്ചു. ആ എഴുതിയത് എല്ലാ ആളുകളും 10 വട്ടം എഴുതി ഉസ്താദിന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം ഇൻഷാ അല്ലാ. സെൻഡ് ചെയ്ത് തരേണ്ട സമയം 4:10 മുമ്പ് സെൻഡ് ചെയ്ത് തരണം. ആയിക്കോട്ടെ, ഇനി ആ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട 2 വിശേഷണങ്ങളാണ് ഉസ്താദ് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവരും അതെന്താക്കണം? ഓർത്ത് വെക്കണം. അപ്പം അതവിടെ ഇരിക്കട്ടെ. ആ 2 വിശേഷണങ്ങൾ ഈ ക്ലാസ്സിൽ നമുക്ക് ഓർത്ത് വെക്കാം, നമുക്ക് പഠിക്കാം. ആ 2 വിശേഷണങ്ങളിൽ ഒന്നാമത്തേത് ഇതാ, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ ഈ പച്ച കളർ കൊണ്ട് എഴുതിയത് കണ്ടോ, അർറഹ്മാൻ അർറഹ്മാൻ. അപ്പൊ റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം ആണ്. അതുപോലെ തന്നെ റഹീം എന്നുള്ളതും അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം ആണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കാത് കൂർപ്പിച്ച് വെച്ചിരുന്നു എല്ലാവരും. എല്ലാവരും ബിസ്മി ചൊല്ലലില്ലേ, ചൊല്ലലില്ലേ? ആ ഉണ്ട്. ആ ബിസ്മിയുടെ അർത്ഥം ഉസ്താദ് ഇപ്പൊ പഠിപ്പിക്കാൻ പോവാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. ഇതെല്ലാ ആളുകളും പഠിച്ച് ഉസ്താദിന് പറഞ്ഞു വാട്സപ്പിൽ തന്നെ പറഞ്ഞു. ഒന്നുകൂടെ കേട്ടോ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിൻ്റെ അർത്ഥം റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. ഉസ്താദ് നിർത്തി നിർത്തി പറയാം, അതിൻ്റെ കൂടെ
നിങ്ങളും പറയൂലേ എല്ലാവരും റെഡി അല്ലേ റെഡി എണീറ്റിക്ക് എല്ലാവരും എല്ലാവരും എണീറ്റിക്ക് എണീറ്റ് നിന്നിട്ട് പറയണം സ്ഥാനം മാത്രം ശ്രദ്ധിച്ചാൽ മതി അപ്പുറത്തോ ഇപ്പുറത്തോ ഒന്നും ശ്രദ്ധിക്കണ്ട സ്ഥാനം മാത്രം ശ്രദ്ധിക്കാം കേട്ടോ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറ എല്ലാവരും പറ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇനി ഉസ്താദ് അതിൻ്റെ അർത്ഥം പറയാം നിങ്ങൾ ഉസ്താദിൻ്റെ കൂടെ പറയൂലേ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം ഒന്നുകൂടെ പറ എല്ലാവരും ഉസ്താദ് പറയുന്നത് പോലെ പറഞ്ഞാൽ മതി റഹ്മാനും ആ പറ റഹ്മാനും റഹീമുമായ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു ഞാൻ തുടങ്ങുന്നു റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു അങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങണം ഇൻഷാ അല്ലാ അപ്പൊ ഈ റഹ്മാനും റഹീമും എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കുക അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങളാണ് റഹ്മാൻ റഹീം റഹ്മാൻ റഹീം നമ്മളെ വീടിൻ്റെ അടുത്തും നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ നമ്മൾ പേര് കേട്ടിട്ടില്ലേ റഹീം എന്ന് പേരുള്ള കൂട്ടുകാരുള്ളവരൊന്ന് കൈവയ്ക്കുക റഹീം എന്ന് പേരുള്ള കൂട്ടുകാരുള്ളൊരു ഉസ്താദിനുണ്ട് റഹീം എന്ന് പേരുള്ള ഒരു കൂട്ടുകാരൻ റഹ്മാൻ എന്ന് പേരുള്ള ആളുകളില്ലേ നമ്മളെ വീടിൻ്റെ അടുത്ത് നമ്മുടെ ചില കുട്ടികളുടെ വാപ്പമാരുടെ പേര് റഹ്മാൻ എന്നായിരിക്കും അല്ലെ വീട്ടിൻ്റെ അയൽപക്കത്ത് റഹ്മാൻ എന്നുണ്ടാവും ഇതൊക്കെ സത്യത്തിൽ അവരാരെ പേരിടുന്നതാ അള്ളാഹുവിൻ്റെ പേരിനോട് ചേർത്ത് അവർക്ക് പേരിടുന്നതാണ് റഹ്മാനും റഹീമുമൊക്കെ അള്ളാഹുവിൻ്റെ പേരിനോട് ചേർത്ത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് നമുക്ക് സ്നേഹം വേണ്ടേ അള്ളാഹുവിനോട് വേണോ വേണ്ടേ വേണോ വേണ്ടേ വേണം കാരണം നമ്മളെ പഠിച്ചത് അള്ളാഹുവാണ് നമുക്ക് ഉമ്മയെ തന്നത് അള്ളാഹുവാണ് ഉപ്പയെ തന്നത് അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം തരുന്നത് അള്ളാഹുവാണ് നമുക്ക് വസ്ത്രം തരുന്നതാരാ വാപ്പേ വാപ്പേ ഉപ്പയാണോ ഉപ്പയാണ് വാങ്ങിത്തരുന്നത് ആ ഉപ്പാക്ക് ആ വസ്ത്രം വാങ്ങിത്തരാനുള്ള കഴിവൊക്കെ കൊടുത്തതാരാ അള്ളാഹു അപ്പൊ അള്ളാഹു തന്നെയല്ലേ നമുക്കെല്ലാം തരുന്നത് ഇൻഷാ അല്ലാ ആ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സിഫത്താണ് റഹ്മാൻ റഹീം റഹ്മാൻ റഹീം അപ്പൊ അത് നിങ്ങൾ ഓർത്തു വെക്കുക ഈ റഹ്മാനും റഹീമും എന്താ എന്നുള്ളതൊക്കെ നമുക്ക് എന്താക്കാം പിന്നെ പഠിക്കാ അപ്പൊ ഉസ്താദിന് വാട്സപ്പിൽ എല്ലാവരും എന്താക്കണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ അർത്ഥം ശരിക്കു പറഞ്ഞു തരിക എന്നിട്ട് റഹ്മാനും റഹീമും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രണ്ട് സിഫത്തുകളാണ് എന്നും എല്ലാവരും എന്താക്കുക പറഞ്ഞു തരിക ഇനി നമുക്ക് നല്ലൊരു പാട്ടും കൂടെ പഠിച്ചിട്ട് നല്ലൊരു പാട്ട് പാടി കളിച്ച് ഇന്നത്തെ ക്ലാസ് നമുക്ക് എന്താക്കാം അവസാനിപ്പിക്കാം ഉസ്താദിൻ്റെ കൂടെ നിങ്ങളും പാടൂലേ ഉറപ്പല്ലേ ഉസ്താദിൻ്റെ കൂടെ നിങ്ങളും പാടാൻ കൂടണം അപ്പൊ ഉസ്താദ് തുടങ്ങുകയാണേ റെഡി ഇരിക്കുന്നവരൊക്കെ എണീറ്റ് നിൽക്ക് എല്ലാവരും എണീറ്റ് നിൽക്ക് എണീറ്റ് നിന്ന് നല്ല ഒച്ചത്തിൽ നല്ല സന്തോഷത്തോടുകൂടെ ഉസ്താദിൻ്റെ കൂടെ പാടണം എല്ലാവരും ഉസ്താദ് നല്ല സന്തോഷത്തിലാ അതുപോലെ നിങ്ങളും എന്നാ തുടങ്ങല്ലേ നമുക്ക് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ ഈ പാട്ട് ഒരുപാട് ആൾ കേട്ടിട്ടുണ്ടാവും നോക്കട്ടെ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് ദില്ലുല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് المصطفى حبيب الله يا عبد القادر باز الله ഇത് കേട്ടിട്ടുണ്ട് ആരെങ്കിലും ഈ പാട്ട്
ആ കേട്ടിട്ടുണ്ടല്ലേ, ഉമ്മമാര് പാടുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. നമുക്ക് ആ പാട്ടൊന്ന് നല്ല ഉഷാറായിട്ട് പാടി പഠിച്ച് നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്താക്കാം, അവസാനിപ്പിക്കാം. ഉസ്താദിൻ്റെ കൂടെ ആദ്യം ഉസ്താദ് ഒന്ന് പാടിത്തരാം, അത് കഴിഞ്ഞ് ഉസ്താദിൻ്റെ കൂടെ നിങ്ങളും എന്താക്കണം, ഏറ്റ് പാടണം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ نور محمد ظل الله حق لا إله إلا الله المصطفى حبيب الله يا عبد القادر باز الله. അപ്പൊ ഈ പാട്ട് എല്ലാവരും കാണാതെ അല്ലേ വീട്ടിൽ ഉമ്മാനോടോ ഉപ്പാനോടോ ഒക്കെ ചോദിച്ച് കാണാതെ പഠിച്ച് ഉസ്താദിന് പാടിത്തരണം. അതിൻ്റെ കൂടെ ഈ പാട്ട് ഉസ്താദ് ഗ്രൂപ്പിൽ വിട്ടുതരും. ഗ്രൂപ്പിൽ വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ ഈ പാട്ടിൽ എത്ര അള്ളാഹു ഉണ്ട്, എത്ര അള്ളാഹു ഈ പാട്ടിലുണ്ട്, അത് എല്ലാവരും അടയാളപ്പെടുത്തിയിട്ട് എത്ര അള്ളാഹുണ്ട് എന്നുള്ളത് അടയാളപ്പെടുത്തിയിട്ട് ഉസ്താദിന് ഗ്രൂപ്പിൽ പറഞ്ഞു തരണം. ഈ ഒരു പാട്ടിൽ എത്ര അള്ളാഹുണ്ട് എന്നുള്ളത് എല്ലാവരും ഗ്രൂപ്പിൽ ഉസ്താദിന് പറഞ്ഞു തരണം. ഈ പാട്ടും പാടി പഠിച്ചിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് പാടിത്തരണം ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉസ്താദ് പറഞ്ഞത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൻ്റെ അർത്ഥം ഉസ്താദ് എല്ലാവർക്കും പറഞ്ഞു തന്നു. അതൊന്നുകൂടെ പറയാം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്നാണ് ബിസ്മിയുടെ അർത്ഥം. ആ ബിസ്മിയുടെ അർത്ഥം എല്ലാ ആളുകളും പഠിച്ച് ഉസ്താദിന് വാട്സപ്പിൽ പറഞ്ഞു തരണം. ഈ ബിസ്മിയിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹുവിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട സിഫത്തുകളാണ്, വിശേഷണങ്ങൾ, അതും പറഞ്ഞു തരണം. എന്താണ് റഹ്മാൻ റഹീം, അള്ളാഹുവിൻ്റെ രണ്ട് വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? റഹ്മാൻ റഹീം. മറ്റൊന്ന്, നമ്മൾ നല്ലൊരു പാട്ട് പഠിച്ചു അല്ലേ, ആ പാട്ടെല്ലാവരും പാടി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കളിക്കുമ്പോഴും ഒക്കെ പാടി പഠിച്ച് അതും ഉസ്താദിന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം. ബിസ്മിയുടെ അർത്ഥം, അതേപോലെ റഹ്മാനും റഹീമും എന്ന രണ്ട് സിഫത്ത്, അള്ളാഹുവിനുള്ള രണ്ട് വിശേഷണങ്ങൾ, അത് നിങ്ങൾ ചൊവ്വാഴ്ചക്കുള്ളിൽ, ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് മുമ്പ് പറഞ്ഞു തന്നാൽ മതി. പിന്നെ പാട്ട് പഠിച്ചത് ചൊല്ലിത്തരേണ്ടത് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് മുമ്പ് എല്ലാ ആളുകളും ആ പാട്ട് പഠിച്ച് ഉസ്താദിനെ ചൊല്ലിത്തരിക. ആ പാട്ടിൽ എത്ര അള്ളാഹു ഉണ്ട് എന്ന് രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ പാട്ടിൽ എത്ര അള്ളാഹു ഉണ്ട് എന്നുള്ളത് കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കാം. അപ്പോൾ എത്ര അള്ളാഹു ഉണ്ട് എന്നുള്ളത് എല്ലാവരും വാട്സപ്പിൽ ഉസ്താദിന് ആ ഇതിൽ എത്ര അള്ളാഹു ഉണ്ട്, 4 അള്ളാഹു ആണ് 4 എന്ന് എഴുതി തരിക. അതുപോലെ 5 അള്ളാഹു ഉണ്ടെങ്കിൽ 5 എന്ന് കണ്ടുപിടിച്ചിട്ട് ഉസ്താദിന് എഴുതി തരിക. അപ്പോൾ ഇൻഷാല്ലാ നല്ല ഉഷാറായിട്ട് ആ പാട്ട് എല്ലാവരും പഠിക്കുക. ഇന്ന് ഉസ്താദ് ഇവിടെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഉഷാറായിട്ട് എല്ലാവരും പഠിക്കണം. എല്ലാവരും എനിക്ക് 3 സലാത്തോടു കൂടെ നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം ഇൻഷാല്ലാ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.